കേരളത്തിന്റെ പദ്ധതികളെന്ന് കൊട്ടിഘോഷിക്കുന്ന ഭൂരിഭാഗം പദ്ധതികളും കേന്ദ്ര സർക്കാരിൻ്റേത്. എന്നിട്ടും അത് സ്വന്തം ക്രെഡിറ്റിൽ അടിച്ചെടുക്കാൻ ശ്രമം നടത്തുന്ന പിണറായി സർക്കാരിനെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തെളിവുകൾ നിരത്തി പഞ്ഞിക്കിടുകയാണ് ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വചസ്പതി. പി ആർ കമ്പനികളുടെ തള്ളുകളിൽ കേരളത്തിന് ഗുണകരമാകുന്ന ഒരു പദ്ധതി പോലും കേരള സർക്കാരിന് ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. സി പി എം എതിർപ്പില്ലായിരുന്നുവെങ്കിൽ എന്നേ നടക്കുമായിരുന്ന ഗെയിൽ പദ്ധതി നടപ്പാക്കിയതാണ് വലിയ നേട്ടമായി കൊട്ടിഘോഷിക്കുന്നത്. ബാക്കിയെല്ലാം പേരുമാറ്റി നടപ്പാക്കിയ കേന്ദ്ര പദ്ധതികൾ. ഇനിയെങ്കിലും എല്ലാ സംസ്ഥാന സർക്കാർ ഓഫീസുകളിലും നരേന്ദ്രമോദി കേരള സർക്കാരിന്റെ ഐശ്വര്യം എന്ന ബോർഡ് വെക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നാണ് സന്ദീപ് പരിഹസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: കഴിഞ്ഞ 6 വർഷത്തെ ഭരണ നേട്ടവുമായി പിണറായി വിജയൻ സർക്കാർ അവതരിപ്പിച്ച പദ്ധതികളാണിവ. ഇവിടെ യാഥാർത്ഥ്യം ഒന്ന് പരിശോധിക്കാം. കൊച്ചി ബാംഗ്ലൂർ വ്യാവസായിക ഇടനാഴി 2220 ഏക്കർ ഭൂമി വേണ്ട പദ്ധതിക്ക് ഭൂമി ഏറ്റെടുക്കാനുള്ള പണം പൂർണ്ണമായും കേന്ദ്ര സർക്കാർ അനുവദിക്കും. 2019 കേന്ദ്ര അനുമതി കിട്ടിയെങ്കിലും ഇതുവരെ ഭൂമി ഏറ്റെടുക്കാനായില്ല. ഡിസംബറോടെ ഭൂമി ഏറ്റെടുക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞാൽ പദ്ധതി നടപ്പാക്കാനുള്ള തുകയുടെ പകുതിയും കേന്ദ്രം നൽകും. കേരളം ഏറ്റെടുക്കേണ്ടത് 1898 ഏക്കർ ഭൂമി. ദേശീയ ജലപാത പൂർണ്ണമായും കേന്ദ്ര സർക്കാർ പണം ചെലവഴിക്കുന്ന പദ്ധതി. അവലംബം നിയമസഭാ ചോദ്യോത്തരം 14/12/2015 ജലവിഭവ മന്ത്രി പി ജെ ജോസഫ്. കൊല്ലം മുതൽ കോഴിക്കോട് വരെ 328 കിലോമീറ്റർ നീളം. കൊല്ലം കോട്ടപ്പുറം 168 കിലോമീറ്റർ ആണ് ഇതുവരെ ഗതാഗത യോഗ്യമായത്. ബാക്കി 160 കിലോമീറ്ററിനുള്ള ഡി പി ആർ തയ്യാറായി വരുന്നതേയുള്ളൂ എന്ന് മുഖ്യമന്ത്രി 2022 മാർച്ചിൽ അറിയിച്ചിട്ടുണ്ട്. ദേശീയപാത വികസനം തലപ്പാടി മുതൽ കാരോട് വരെ 600 കിലോമീറ്റർ NH 66.6 വരി പാതയാക്കാൻ ആവശ്യമായ ഭൂമിയുടെ 75% വിലയും കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. പാത വികസിപ്പിക്കുന്നത് ദേശീയപാത വികസന അതോറിറ്റി. കേന്ദ്രം അനുവദിച്ച തുക പോലും ഗുണഭോക്താക്കൾക്ക് കൈമാറുന്നതിൽ കേരളം കാലതാമസം വരുത്തുന്നു എന്ന ആക്ഷേപവുമുണ്ട്. 2024 അവസാനിക്കുമ്പോഴേക്കും 52,700 കോടിയുടെ റോഡ് പദ്ധതികളാണ് കേരളത്തിൽ കേന്ദ്രം നടപ്പാക്കുന്നത്. കൊച്ചി വാട്ടർ മെട്രോ 820 കോടിയുടെ പദ്ധതിയിൽ കേരള സർക്കാരിന്റെ വിഹിതം 102 കോടി മാത്രം. ജർമ്മൻ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടം വൈറ്റില കാക്കനാട് റൂട്ട് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തെങ്കിലും ഇതുവരെ ബോട്ട് ഓടിത്തുടങ്ങിയിട്ടില്ല. സമ്പൂർണ്ണ വൈദ്യുതീകരണം കേന്ദ്ര പദ്ധതിയായ ദീൻദയാൽ ഗ്രാമജ്യോതി യോജന പ്രകാരമാണ് രാജ്യത്ത് സമ്പൂർണ്ണ വൈദ്യുതീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം മാത്രം 10,475 കോടി രൂപയാണ് കേന്ദ്രം ഇലക്ട്രിസിറ്റി ബോർഡിന് അനുവദിച്ചത്. കെഫോൺ 20 ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യ ബ്രോഡ്ബാൻഡ് സേവനം കിട്ടിയവരെ നേരിൽ കാണാൻ ആഗ്രഹമുണ്ട്. പൊതുമരാമത്ത് വകുപ്പിൽ 25,000 കോടിയുടെ പദ്ധതികൾ പുരോഗതിയിൽ. ഒക്ടോബർ 2020 കേന്ദ്ര പൊതുമരാമത്ത് മന്ത്രി നിതിൻ ഗഡ്കരി കേരളത്തിൽ തറക്കല്ലിട്ടത് 12,000 കോടിയുടെ കേന്ദ്ര പദ്ധതികൾക്കാണ്. ഇതുകൂടാതെ കഴിഞ്ഞ ബഡ്ജറ്റിൽ കേരളത്തിലെ ദേശീയപാത വികസനത്തിനായി 65,000 കോടിയുടെ പദ്ധതികളാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. ദുരിതാശ്വാസ നിധി സഹായം ഭരണ നേട്ടമായി ദുരിതാശ്വാസ നിധി അവതരിപ്പിക്കേണ്ട ഗതികേടിനെ പറ്റി ഒന്നും പറയാനില്ല. അടുത്ത വർഷം 100,000 വ്യാവസായിക സംരംഭങ്ങൾ. സീ പ്ലെയിനും കോവിഡ് വാക്സിനും വെള്ളപ്പൊക്കമില്ലാതാക്കിയ റൂം ഫോർ റിവറും നടപ്പാക്കിയവരായതിനാൽ ഇതും അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഭാവി പദ്ധതി എങ്ങനെയാണ് 6 വർഷത്തെ ഭരണ നേട്ടമാവുക എന്ന് ചോദിക്കുകയും അരുത്. ക്ഷീരഗ്രാമങ്ങൾ കേന്ദ്ര പദ്ധതിയായ രാഷ്ട്രീയ ഗോകുൽ മിഷൻ പദ്ധതിയുടെ ഭാഗം. KSRTC സി സ്വിഫ്റ്റ് KSRTCയുടെ അവസ്ഥ മാത്രം ഓർക്കുക. കാരവൻ ടൂറിസം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മഹാരാഷ്ട്രകളിലുമൊക്കെ വിജയകരമായി നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ അനുകരണം മാത്രം. സർക്കാരിന് ചിലവില്ലാതെ സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന പദ്ധതി. എല്ലാ വീടുകൾക്കും കുടിവെള്ളം 50% തുകയും കേന്ദ്ര സർക്കാർ നൽകുന്ന ജൽജീൻ മിഷൻ പദ്ധതിയാണിത്. സംസ്ഥാനത്തിന് ചെലവ് 25% മാത്രം. ഈ സാമ്പത്തിക വർഷം 1804 കോടി രൂപയാണ് കേരളത്തിന് കേന്ദ്രം അനുവദിച്ചത്. കഴിഞ്ഞ വർഷം 405 കോടിയും. എന്നിട്ടും സംസ്ഥാനത്ത് പദ്ധതി ഇഴഞ്ഞു നീങ്ങുന്നതിലെ ആശങ്ക കേന്ദ്ര ജലവിഭവ മന്ത്രി മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. ഇനി 44 ലക്ഷം വീടുകളിൽ കുടിവെള്ളം എത്താനുണ്ട്. 6 വർഷത്തെ നേട്ടമായി ഇന്നത്തെ പത്രങ്ങളിൽ അവതരിപ്പിച്ച 17 പദ്ധതികളിൽ ചിലതിന്റെ മാത്രം അവസ്ഥയാണിത്. കഴിഞ്ഞ 6 വർഷമായിട്ടും സ്വന്തമായി ഒരു പദ്ധതി പോലും ആവിഷ്കരിച്ച് നടപ്പാക്കാൻ പിണറായി സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് ഇതോടെ വ്യക്തമായി.
ഫുൾ ഓഫ് സൗണ്ട് ആൻഡ് ഫ്യൂരി സിഗ്നിഫൈങ് നത്തിങ്, ആകെ വെടിയും പുകയും മാത്രം എന്ന അവസ്ഥയിലാണ് പിണറായി സർക്കാർ. പി ആർ കമ്പനികളുടെ തള്ളുകളും മാധ്യമ വാഴ്ത്തലുകളും അല്ലാതെ കേരളത്തിന് ഗുണകരമാകുന്ന ഒരു പദ്ധതി പോലും ഇതുവരെ നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. സി പി എം എതിർപ്പില്ലായിരുന്നുവെങ്കിൽ എന്നേ നടക്കുമായിരുന്ന ഗെയിൽ പദ്ധതി നടപ്പാക്കിയതാണ് വലിയ നേട്ടമായി കൊട്ടിഘോഷിക്കുന്നത്. ബാക്കിയെല്ലാം പേരുമാറ്റി നടപ്പാക്കിയ കേന്ദ്ര പദ്ധതികൾ. ഇനിയെങ്കിലും എല്ലാ സംസ്ഥാന സർക്കാർ ഓഫീസുകളിലും നരേന്ദ്രമോദി കേരള സർക്കാരിന്റെ ഐശ്വര്യം എന്ന് ബോർഡ് വെക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. ഇതാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ തുറന്നു കാട്ടുന്നത്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.